വെടിയൊച്ച നിലയ്ക്കാതെ കശ്മീർ. പാക് അക്രമികൾക്ക് കടുത്ത മറുപടി നൽകി ഇന്ത്യൻ വ്യോമസേന. നൈസാം വിട്ടൊഴിയാത്ത ഹൈദരാബാദ് ജനതയ്ക്ക് പിന്തുണ നൽകാൻ ചുറ്റുമുള്ളവരെ സംയോജിപ്പിച്ച് സർദാർ പട്ടേൽ. ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കി നെഹ്റു. 1948 ജൂലൈ 18. കാര്യങ്ങൾ അന്ന് ഒട്ടും എളുപ്പമായിരുന്നില്ല. അതിനിടെ അന്നത്തെ AICC അധ്യക്ഷൻ ബാബു രാജേന്ദ്ര പ്രസാദ് സന്ദേശം നൽകി. ഓഗസ്റ്റ് 15 കൊണ്ടാടണം. ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വിട്ടുകിട്ടിയ ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യസിദ്ധിക്ക് വേണ്ടി മുമ്പുള്ളവർ ചെയ്ത സേവനങ്ങളെയും അവർ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകളെയും അനുസ്മരിക്കാനും ഭാവിയിൽ രാജ്യസേവനത്തിനായി സ്വയം ഉഴിഞ്ഞുവെക്കാനുമുള്ള ഒരു ദിവസമായി ആഘോഷിക്കപ്പെടണമെന്ന് ആവശ്യപ്പെടുന്നു. കോൺഗ്രസുകാർ അന്നേ ദിവസം വല്ല തരത്തിലുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തേണ്ടതാകുന്നു. അന്നേ ദിവസത്തെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പരിസമാപ്തി എന്ന നിലയിൽ ഒരു പൊതുയോഗം കൂടി ഭാവിയിൽ നാടിൻ്റെ ഗുണത്തിനു വേണ്ടി പ്രവർത്തിക്കാനും അതിനുവേണ്ട ത്യാഗങ്ങൾ ചെയ്യാനും പ്രതിജ്ഞയെടുക്കേണ്ടതുമാകുന്നു. നാട്ടുരാജ്യങ്ങളിലെ ജനങ്ങളും രാജാക്കന്മാരുമായുള്ള ബന്ധത്തെപ്പറ്റി വൈകാതെ തീർപ്പാകുമെന്നും സന്ദേശത്തിൽ രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു.